ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കാൻ സാധിക്കുന്നില്ലേ? നിങ്ങൾക്ക് ഇപ്പോ ഒരു യൂട്യൂബ് വീഡിയോ കാണുമ്പോ ഇത് ശരി ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോ? ഇതിലത്തെ പ്രിന്റ് ചെയ്തിട്ട് വരുന്നത് യൂട്യൂബ് വീഡിയോ കാണുമ്പോ ക്ലിയർ ആകുന്നുണ്ടോ? ക്ലിയർ ഉണ്ട് മാതാജി, കാണാം. ക്ലിയർ ആവുന്നുണ്ട് മാതാജി. ഓക്കെ, അപ്പൊ കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, അപ്പൊ ക്ലാസ് തുടങ്ങാം. മമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സുപദാധികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാനിധംശ്ച ശ്രീകൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിൻ ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശാത്യദേശധാരിണേ. നാരായണം നമസ്കൃഭ്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം, പ്രണാമം. അപ്പൊ നമ്മൾ എത്രാമത്തെ ശ്ലോകത്തിലായിരുന്നത്? 28ാമത്തെ ശ്ലോകമാണ് ഇനി പഠിക്കേണ്ടത് അല്ലെ. അപ്പൊ എന്താ പറഞ്ഞത് ഇതില്? നമ്മളുടെ ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മളുടെ ആ ഒരു എന്താ പറയാ ദോഷങ്ങള് കളങ്കങ്ങള് ഒക്കെ മനസ്സിൽ നിന്ന് മാറി ശുദ്ധമായിട്ട് തീരുമ്പോ നമ്മൾക്ക് ഭൗതിക ആഗ്രഹങ്ങളൊന്നും ഇല്ലാണ്ടാവും. അപ്പൊ എന്താവും? അപ്പൊ ഭഗവാൻ എന്ത് നമ്മൾക്ക് തരും? ഒരു ആത്മീയ ശരീരം തരും എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ ഒരു ഭക്തൻ പരമോച്ചനായ ഭഗവാന്റെ ഇച്ഛയാൽ ഒരേ സമയത്ത് അവന്റെ ഭൗതിക ശരീരം വെടിയുകയും ആത്മീയ ശരീരം വികസിപ്പിക്കുകയും ചെയ്യുന്നു. മരണത്തിന് മുമ്പും അഗ്നി സമ്പർക്കത്താൽ നമ്മൾ പറഞ്ഞൂലേ, അഗ്നിയില് ഒരു ഇരുമ്പ് അത് ചുട്ടു പഴുത്തു കഴിഞ്ഞാല് ആ തീയിന്റെ ഗുണങ്ങൾ തന്നെയാണ് അത് കാണിക്കുക. അപ്പൊ ഇരുമ്പിന്റെ ഗുണങ്ങളല്ല കാണിക്കുക. അപ്പൊ അതുപോലെ നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ സേവ ചെയ്യുമ്പോൾ, ഭഗവാന്റെ നാമാണെങ്കിലും ഭഗവാനാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ ഭഗവത്ഗീത ഭാഗവതം എന്നൊക്കെ പറയുന്നത് സാഹിത്യ രൂപത്തിലുള്ള ഭഗവാനാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു സമ്പർക്കം നമ്മൾക്ക് വരുമ്പോൾ അത് ഭഗവാനുമായിട്ടുള്ള സമ്പർക്കം പോലെ തന്നെയാണ്. അപ്പൊ എന്തുണ്ടാവും? ഈ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ കുറഞ്ഞ് ഈ ഭൗതിക ശരീരം അല്ലാതെ ഒരു ആത്മീയ ശരീരമായിട്ട് നമ്മൾ വികസിക്കും എന്നാണ് പറയുന്നത്. അതായത് അപ്പൊ നമ്മൾ പറഞ്ഞൂലേ ഇന്നലെ, ഒരു കൊട്ടത്തേങ്ങ, അതായത് ഈ ശരീരത്തിന്റെ ഉള്ളിൽ ആത്മാവുണ്ടെങ്കിലും ഈ ശരീരവുമായിട്ടൊരു ബന്ധമില്ലാത്ത മാതിരി ഭഗവാനുമായിട്ട് എപ്പോഴും കണക്റ്റഡ് ആയിട്ടാണ് അത് ഉണ്ടാവുക. അപ്പൊ അങ്ങനെ ഒരു ആത്മീയ ശരീരം ലഭിക്കും എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇനി അടുത്ത ശ്ലോകം എന്താ പറയുന്നത്? ശ്ലോകം 28. പ്രയുജ്യമാനേ മയിതാം ശുദ്ധാം ഭാഗവതീം തനും ആരബ്ധ കർമ്മ നിർവാണോ ഭൗതികഃ.
പ്രായുജ്യമാനെ സമ്മാനിതനാകയാൽ മയി എന്നിൽ താം അത് ശുദ്ധം അതീന്ദ്രിയമായ ഭാഗവതിയും പരമപുരുഷനുമായി സംസർഗത്തിലേർപ്പെടാൻ യോഗ്യമായ തനും ശരീരം ആരബ്ധ ആർജിച്ചു. കർമ്മ കാര്യ കർമ്മം നിർവാണ നിരോധിക്കുന്ന നൃപതത് വെടിയുക പാഞ്ചഭൗതിക പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ശരീരം. വിവർത്തനം. ശ്രീല പ്രഭുപാദ് കി ജയ്. പരമദിവ്യോത്തമ പുരുഷന്റെ സന്തത സഹചാരിക്ക് അനുയോജ്യമായൊരു അതീന്ദ്രിയ ശരീരത്താൽ സമ്മാനിതനാകയാൽ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ശരീരം ഞാൻ ഉപേക്ഷിച്ചു. അങ്ങനെ ആർജിതമായ സർവഫലോത്തിഷ്ട കർമ്മങ്ങളും അവസാനിച്ചു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷന്റെ സന്തത സഹചാരിക്ക് അനുയോജ്യമായ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഒപ്പം ജീവിക്കണമെങ്കിൽ എന്തുണ്ടാവണം? ചില ഗുണങ്ങൾ ഉണ്ടാവണം. എന്താണത്? ശുദ്ധഭക്തനായിരിക്കണം. നമ്മുടെ മനസ്സിൽ ഒരു കളങ്കവും ഉണ്ടാവില്ല പാടില്ല, ഒരു ഭൗതികതയുടെ ഒരു ലാഞ്ചന പോലും ഉണ്ടാവാൻ പാടില്ല. ഈ 3 ഗുണങ്ങൾക്ക് മേലെയായിരിക്കണം നമ്മള്. ഇതൊക്കെയാണ് യോഗ്യതകള്. അപ്പൊ അങ്ങനെയുള്ള യോഗ്യതകൾ ഉണ്ടെങ്കിൽ എന്ത് കിട്ടും? നമ്മൾക്കൊരു അതീന്ദ്രിയ ശരീരം ലഭിക്കും. അതായത് ഭഗവാന്റേതിന് തുല്യമായിട്ടുള്ള ഒരു ശരീരം, നശിക്കാത്ത ഒരു ശരീരം നമ്മൾക്ക് ലഭിക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പം നാരദന് എന്താ കിട്ടിയത്? ഈ മരണശേഷം ഒരു അതീന്ദ്രിയ ശരീരം ലഭിച്ചു. അപ്പൊ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ശരീരം ഞാൻ ഉപേക്ഷിച്ചു. അതായത് മരണത്തോടു കൂടി നമ്മൾ ആ ശരീരം ഉപേക്ഷിക്കും അല്ലെ? അങ്ങനെ ആർജിതമായ സർവ്വഫലോത്തിഷ്ട കർമ്മഫലങ്ങളും അവസാനിച്ചു. അപ്പൊ കുറേ ജന്മങ്ങളിലായിട്ട് നമ്മൾ കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് കർമ്മങ്ങളൊക്കെയാണോ ഈ പൂർവ്വജന്മങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്, അതിന്റെ ഫലങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത് ഈ ജന്മത്തില്. അതിനനുസരിച്ചുള്ള ഒരു ശരീരമാണ് ഭഗവാൻ നമ്മൾക്ക് തരുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ അതീന്ദ്രിയ ശരീരം നമ്മൾക്ക് ലഭിക്കുന്നതോട് കൂടിയിട്ട് എന്തുണ്ടാവും? ഈ സർവ്വ പാപ പ്രതികരണങ്ങളും അവസാനിക്കും. എല്ലാ ഫലോദിഷ്ട കർമ്മങ്ങളും അവസാനിച്ചു. അതിന്റെ കർമ്മഫലങ്ങളൊക്കെ അവസാനിച്ചു കഴിഞ്ഞിട്ട് പൂർണ്ണമായിട്ടും ഭഗവാൻ സേവ ചെയ്യുന്ന രീതിയിൽ സജ്ജമായിട്ടുള്ള ഒരു ശരീരം നമ്മൾക്ക് ലഭിക്കും എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ ഇന്ന് ശരിക്കും ഇപ്പൊ തുടങ്ങുന്നതിന് മുമ്പ് ഒരു 2 വാക്ക് പറയാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ശ്രീല പ്രഭുപാദയുടെ പുസ്തകമാണ് അല്ലെ. ഇന്ന് ശ്രീല പ്രഭുപാദയുടെ തിരോഭാവ ദിനാണ്. അതായത് ഭൗതിക ശരീരം വെടിഞ്ഞ മരിച്ചു എന്ന് പറയാൻ പറ്റില്ല അവരൊന്നും. കാരണം എന്താണെന്നുണ്ടെങ്കിൽ അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭഗവാന്റെ പാർഷദന്മാരെന്നാണ് പറയുക. ഭഗവാന്റെ പാർഷദന്മാരെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കൂടെ എപ്പോഴും ജീവിക്കുന്നവർ. ഇപ്പൊ അർജുനനും ഭഗവാന്റെ പാർഷദനാണ്. അതുപോലെ ഭഗവാന്റെ ഒരു ശക്തിയാവേശ അവതാരമായിട്ടാണ് ശരിക്കും പ്രഭുപാദരെ പറയുന്നത്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഒരു 70 വയസ്സ് 69-70 വയസ്സുള്ളപ്പോഴാണ് പ്രഭുപാദര് അമേരിക്കൻ ഐക്യനാടുകളിൽ പോണത്. അവിടെ ചെന്നിട്ടാണ് ഈ ഭാഗവതത്തിന്റെ ഫസ്റ്റ് കാൻഡോ, ഏകദേശം 3 സ്കന്ധങ്ങളാണ് അന്ന് എഴുതി അവസാനിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ ഭാരതത്തിൽ നിന്ന് പോകുന്ന സമയത്ത്. അതാണ് നമ്മുടെ കൊച്ചിയിലെ മട്ടാഞ്ചേരിയിൽ നിന്ന് ചരക്ക് കപ്പലിൽ കയറ്റിയിട്ടാണ് കൊണ്ടുപോകുന്നത്. ഒരു ചരക്ക് കപ്പലിലാണ് പോകുന്നത്. ജലദൂത എന്നാണ് ആ കപ്പലിന്റെ പേര്. പ്രഭുപാദ പോണത്. അത് കഴിഞ്ഞ ഒരു 12 വർഷം 1977 അദ്ദേഹം മരിച്ചത്. അതായത് ഭൗതിക ശരീരം വെടിഞ്ഞത് നവംബർ 14-ാം തീയതി. അപ്പൊ ഏകദേശം ഒരു 10-12 വർഷമാണ് അവിടെ ഉണ്ടായിട്ടുള്ളൂ. ആ 10-12 വർഷത്തില് ഒരു ദൈവം വിശ്വാസമില്ലാത്ത ആൾക്കാര് അല്ലെ, പൂർണ്ണമായിട്ടും മയക്കുമരുന്നിലും കഞ്ചാവിലും എന്താ പറയാ ഡ്രിങ്ക്സ് അതുപോലെ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ മുഴുകിയിരുന്ന ആൾക്കാരെ അത്രയും പേര് കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അത് വളരെ വലിയൊരു കാര്യമാണ്. കാരണം എന്താണ് ദൈവം എന്ന് പോലും അറിയാത്ത ഒരാൾക്കാരെ പൂർണ്ണമായും ഭഗവാനിൽ വിശ്വസിച്ച് ശരണാഗതി അടഞ്ഞുകൊണ്ട് ഭഗവാന് വേണ്ടി ജീവിക്കുക എന്നുള്ള ഒരു ലെവലിലേക്ക് കൊണ്ടുവരിക എത്ര ബുദ്ധിമുട്ടാണെന്ന് ആലോചിച്ച് നോക്കൂ. രണ്ടാമത്തെ കാര്യം എന്താണെന്നുണ്ടെങ്കിൽ അവിടെ ഏകദേശം 108 അമ്പലങ്ങളാണ് അദ്ദേഹം ആ സമയത്ത് സ്ഥാപിച്ചത്, പല സ്ഥലങ്ങളിലായിട്ട്, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട്. അപ്പൊ എങ്ങനെ അത് സാധിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാല് പുസ്തക പ്രസിദ്ധീകരണങ്ങൾ കൊണ്ടാണ് ആ പണം മുഴുവൻ അദ്ദേഹം സമ്പാദിച്ചത്. അപ്പം എങ്ങനെ? അപ്പൊ ഈ 12 വർഷത്തിലാണ് ഈ ഭാഗവതം മുഴുവൻ 12 കാൻഡോ 18,000 ശ്ലോകം എന്ന് ആലോചിച്ച് നോക്കൂ. അതിന് വിവർത്തനം എഴുതി ഭാവാർത്ഥം എഴുതിയത്. നമ്മളെ കൊണ്ട് ഒരു ശ്ലോകം പോലും ബൈഹാർട്ട് പഠിക്കാനായിട്ട് എത്ര സമയം എടുക്കുന്നുണ്ട്? ഇപ്പൊ നമ്മള് ഇപ്പൊ 6-ാമത്തെ അധ്യായത്തിലായിരിക്കുന്നത്, ആദ്യത്തെ സ്കന്ധത്തില്. ഇതിന് മുമ്പത്തെ അധ്യായങ്ങൾ എന്താ പറഞ്ഞത് ചോദിച്ചു കഴിഞ്ഞാൽ പുസ്തകമുള്ള ആൾക്കാർ മറച്ചു നോക്കും, ഇല്ലാത്ത ആൾക്കാർ ആലോചിക്കും, മറന്നുപോയി മാതാജി എന്ന് പറയും അല്ലേ? കറക്റ്റ് അല്ലേ പറയുന്നത്? അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഈ 18,000 ശ്ലോകങ്ങൾക്ക് വിവർത്തനം എഴുതി ഭാവാർത്ഥം എഴുതുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് ഒരു സാധാരണ ഒരാൾക്ക് സാധിക്കുമോ? സാധിക്കില്ല, തീർച്ചയായിട്ടും സാധിക്കില്ല അല്ലെ?
അപ്പോൾ അങ്ങനെയുള്ള ഒരു ഭഗവാന്റെ പാർഷദനായിരുന്ന നമ്മൾക്കെല്ലാം കൃഷ്ണാബോധം തരണം എന്നുള്ളതുകൊണ്ട് പൂർണ്ണമായും അതിനു വേണ്ടി മാത്രം ജീവിച്ച ഒരാളാണ്. അത്രയും ഡീറ്റർമിനേഷൻ ആയിരുന്നു, ദൃഢനിശ്ചയമായിരുന്നു പ്രഭുപാദയ്ക്ക് ഉണ്ടായിരുന്നത്. അപ്പം ആദ്യത്തെ സ്കന്ധത്തിന്റെ 3-ാമത്തെ ഭാഗം അത് കുറച്ച് വിപുലമായിട്ടാണ് ആദ്യത്തെ പ്രസിദ്ധീകരണങ്ങൾ വന്നത്. ഇത് കുറച്ചും കൂടി നമ്മൾക്ക് വേണ്ടിയിട്ട് കുറച്ചും കൂടി കൺസോളിഡേറ്റ് ആയിട്ട് വേദാബേസിൽ നമ്മൾക്ക് കിടക്കുന്നുണ്ട്. അതുപോലെയാണ് നമ്മുടെ പുസ്തകങ്ങൾ ഇപ്പോൾ ഉള്ളത് കേട്ടോ, നമ്മൾക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പൊ അന്ന് ആദ്യത്തെ സ്കന്ധത്തിന്റെ 3-ാമത്തെ ഭാഗം എഴുതിയിട്ട് അത് പ്രസിദ്ധീകരിക്കാനായിട്ട് കയ്യിൽ പൈസയില്ല. അപ്പോൾ അദ്ദേഹം വൃന്ദാവനത്തിലെ ദാമോദർ ടെമ്പിളിലാണ് അപ്പൊ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഡൽഹിയിൽ വരും. എന്തിനു വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇത് പ്രസിദ്ധീകരിക്കാനായിട്ട് ആരെങ്കിലും കിട്ടാൻ വേണ്ടി കുറച്ച് പൈസ വേണമല്ലോ, പ്രിന്റ് ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് അപ്പൊ ആരോ ഒരാൾ പറയും, സുമതി മൊറാർജി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലേഡി ഉണ്ട്, അവരെ അടുത്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാല് അവര് സഹായിക്കും ഇത് പ്രിന്റ് ചെയ്യാനായിട്ട്. ഇതെല്ലാം കയ്യിൽ എഴുതിയതാണെന്ന് ആലോചിക്കണം. ഈ ഭാവാർത്ഥങ്ങൾ നമ്മൾ കാണുന്ന മുഴുവൻ കയ്യിൽ എഴുതിയതാണ് പ്രഭുപാദ, ഈ ആദ്യത്തെ ഭാഗങ്ങൾ മുഴുവൻ. അപ്പോൾ അതുകൊണ്ട് പോയി സുമതി മൊറാർജിയുടെ സെക്രട്ടറി പറഞ്ഞു, ഉള്ളിലേക്ക് കയറ്റി വിടാൻ പറ്റില്ല, അവര് വളരെ തിരക്കുള്ള സ്ത്രീയാണ് എന്ന് പറഞ്ഞിട്ട് കടത്തി വിടില്ല. അപ്പൊ എന്താ പ്രഭുപാദ ചെയ്യുന്നത്, അവര് മേലെയാണുള്ളത്. അപ്പൊ ആ സ്റ്റേഴ്സിന്റെ, അതായത് ഏണിപ്പടികളുടെ താഴെ അവിടെ ഇരിക്കും, അവിടെ ഇരുന്ന് ജപിക്കും ഹരേകൃഷ്ണ മന്ത്രം 5 മണിക്കൂർ തുടർച്ചയായിട്ട്. അങ്ങനെ തുടർച്ചയായിട്ട് ജപിച്ച് അവസാനം അവർക്ക് വീട്ടിലേക്ക് പോകേണ്ട സമയം സുമതി മൊറാർജിക്ക് പുറത്തു വരുമ്പോഴാണ് ഒരു വൃദ്ധനായിട്ടുള്ള ഒരാൾ, ഏകദേശം ഒത്തിരി പ്രായമായിട്ടുണ്ട് പ്രഭുപാദയ്ക്ക്. അപ്പം ഒരാള് ഇരുന്നു കൊണ്ട് ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് നിങ്ങൾക്ക് ഇവിടെ വേണ്ടി, എന്തുകൊണ്ടാണ് ഇവിടെ വന്നിരുന്ന് ജപിക്കുന്നത് എന്ന് ചോദിക്കും. എനിക്ക് അങ്ങനെയാണ് കാണേണ്ടത്, ഇതിനു വേണ്ടിയിട്ടാണ് എന്ന് പറയും. അപ്പൊ അവരുടെ ആ ഡെഡിക്കേഷൻ, ആ ദൃഢനിശ്ചയം കണ്ടിട്ട് സുമതി മൊറാർജി ഫുൾ സ്കന്ധം, ആക്ച്വലി 3-ാമത്തെ ഭാഗം പ്രിന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടേക്ക് വരുന്നത്, എന്നാലും ഫുൾ ആ ഒരു സ്കന്ധം കൊണ്ട് പ്രിന്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് അവരുടെ സഹായത്തോട് കൂടിയിട്ട്. അതുപോലെ അപ്പൊ അത്രയും എന്താ പറയുക, ഏത് പരിസ്ഥിതികളും തനിക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള ഒരു ദൃഢനിശ്ചയം, ഭഗവാന് വേണ്ടിയിട്ട്, ഭക്തി സേവനങ്ങൾക്ക് വേണ്ടിയിട്ട് തനിക്ക് അനുകൂലമാക്കാനുള്ള ഒരു ദൃഢനിശ്ചയം ഉണ്ടായിരുന്നു, ത്യാഗ മനോഭാവം ഉണ്ടായിരുന്നു. ഓരോ സമയത്തും അദ്ദേഹത്തിന്റെ കയ്യിൽ പൈസ ഇല്ല, അപ്പൊ അതുകൊണ്ട് നടന്നിട്ടാണ് വരിക ഇത്രയും ദൂരം, ഓരോ പ്രസ്സുകളെ സമീപിച്ചുകൊണ്ട്. അതുപോലെ ബാക്ക് ടു ഗോഡ് ഹെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാഗസിൻ അദ്ദേഹം തനിയെ എഴുതുമായിരുന്നു, തനിയെ എഴുതി തനിയെ പ്രസിദ്ധീകരിക്കുന്ന മാതിരി. അപ്പൊ അതിന്റെ കോപ്പികൾ കൊണ്ട്, ഓരോ കോപ്പികൾ കൈകൊണ്ട് എഴുതുകയാണ്, എന്നിട്ട് അത് 2 ആഴ്ചയിൽ ഒരിക്കലാണത് അങ്ങനെ ഉണ്ടായിരുന്നത്. പ്രസിദ്ധീകരിക്കാന്ന് പറയാൻ പറ്റില്ലല്ലോ, എഴുതല്ലേ. അപ്പൊ എല്ലാ കടകളിലും, ഈവൻ ചായക്കടകളടക്കം അദ്ദേഹം അത് കൊണ്ടുചെല്ലും, ഇത് വാങ്ങാൻ വേണ്ടി. ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് അതിൽ എഴുതിയിട്ടുള്ളത് മുഴുവൻ. അപ്പൊ അത്രയും എന്താ പറയാ, ത്യാഗ മനസ്സിൽ തന്റെ എല്ലാ സുഖങ്ങളും ഭഗവാന് വേണ്ടിയിട്ട് ത്യാഗം ചെയ്ത് കൃഷ്ണാബോധം എല്ലാവരിലും എത്തിക്കണം എന്ന പൂർണ്ണമായും അതിനുവേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞുവെച്ച ഒരാളായിരുന്നു ശ്രീല പ്രഭുപാദ്. അദ്ദേഹത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ചരിത്രം നിങ്ങൾക്ക് വായിക്കണമെങ്കിൽ ലീലാമൃതം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകമുണ്ട്, അല്ലെങ്കിൽ പ്രഭുപാദയുടെ ജീവചരിത്രമായിട്ടൊരു പുസ്തകം വരും. അപ്പൊ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ വായിച്ചു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു പുസ്തകമാണ്. എപ്പോഴെങ്കിലും താല്പര്യമുള്ള ആൾക്കാർ വാങ്ങുക, വായിക്കുക കേട്ടോ. അല്ലെങ്കിൽ വേദാബേസിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അത് ഇംഗ്ലീഷിലാണ് കിട്ടുള്ളൂ, മലയാളത്തിൽ കിട്ടില്ല. അത് സാധിക്കുന്നവര് വായിക്കുക. അപ്പൊ തീർച്ചയായിട്ടും എത്രത്തോളം ത്യാഗ മനോഭാവം ഉണ്ടായിരുന്നു, എത്രത്തോളം ദൃഢനിശ്ചയം ഉണ്ടായിരുന്നു, എത്രത്തോളം ആ ഗുരുവിനോടുള്ള ഭക്തി ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ നമ്മൾക്ക് കണ്ടുപഠിക്കാനായിട്ട് സാധിക്കും. അവരുടെ അനുഗ്രഹം കൊണ്ടാണ് നമ്മൾ ഇവിടെ ഓരോരുത്തരും ഇവിടെ ഇരിക്കുന്നത്. എങ്ങനെയോ ഒരു അൺനോൺ കണക്ഷൻ നമ്മൾക്ക് അവരുമായിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പുസ്തകം നമ്മൾക്ക് പഠിക്കാനുള്ള ഒരു അനുഗ്രഹം നമ്മൾക്ക് ലഭിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് എല്ലാവരും ആത്മീയ പുരോഗതിക്ക് വേണ്ടിയിട്ട് പ്രഭുപാദോട് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാം. വേഗത്തിൽ നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് എത്താനുള്ള അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥം, ഭഗവത് സംഘത്തിന് അനുയോജ്യമായ അതീന്ദ്രിയ ശരീരം നാരദർക്ക് സമ്മാനിക്കപ്പെടുമെന്ന് പരമപുരുഷ ഭഗവാൻ അറിയിച്ചിരുന്നു. അപ്പൊ ഭഗവാൻ അശരീരിയിൽ പറഞ്ഞൂലേ, എന്താണ് നാരദരോട്, ഈ ഒരു ജന്മത്തിൽ എന്നെ കാണാനായിട്ട് സാധിക്കില്ല, അടുത്ത ജന്മത്തിൽ നിനക്ക് എന്നെ കാണാൻ സാധിക്കും എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം എന്താണ്? ഭഗവാന്റെ കാണാൻ സാധിക്കും എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം എന്താണ്? അതീന്ദ്രിയ ശരീരം നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഈ ഭൗതിക ലോകത്തിലല്ല നമ്മൾ ഉണ്ടാവുക എന്നുള്ളതാണ്. അതാണ് ഇവിടെ പറയുന്നത്. ഭൗതിക ശരീരം ഉപേക്ഷിച്ച ഉടൻ നാരദന് അദ്ദേഹത്തിന്റെ ആത്മീയ ശരീരം പ്രാപ്തമായി. ഈ അതീന്ദ്രിയ ശരീരം ഭൗതിക ആസക്തിയിൽ നിന്ന് മുക്തവും നിത്യത, ഭൗതിക ഗുണങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, കാമ്യകർമ്മങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എന്നീ 3 പ്രാഥമിക അതീന്ദ്രിയ ഗുണങ്ങൾ ഉള്ളതുമാണ്. അപ്പൊ ഈ അതീന്ദ്രിയ ശരീരത്തിന്റെ പ്രത്യേകത എന്താണ്? ഭൗതിക ശരീരത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അത് ശാശ്വതമാണ്, അല്ലെ? അതുപോലെ ഭൗതിക ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. ഭൗതിക ആസക്തിയിൽ നിന്ന് മുക്തം എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. പിന്നെ നിത്യത, അതാണ്
അത് സ്ഥിരതയുള്ളതാണ്, ഒരിക്കലും നശിക്കുന്നില്ല. പിന്നെയോ ഭൗതിക ഗുണങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, നമ്മൾക്ക് സത്വഗുണോ രജോഗുണോ തമോ ഗുണോ ഇല്ല, അതിന് മേലെയാണ്. പിന്നെന്താണ് കാമ്യ കർമ്മ ഫലത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. അപ്പൊ നമ്മൾ ഭൗതിക നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കാമ്യകർമ്മങ്ങളാണ്. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു റിസൾട്ട് പ്രതീക്ഷിച്ചിട്ട് ചെയ്യുന്ന കർമ്മങ്ങൾക്കാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുക. അപ്പൊ ആ കാമ്യകർമ്മങ്ങളിൽ നിന്ന് എന്റെ ഫലങ്ങള്, അപ്പൊ എന്ത് നമ്മൾ പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാലും ഒരു നല്ല ഫലം ഉണ്ട് അല്ലെങ്കിൽ ചീത്ത ഫലം ഉണ്ട് അല്ലെ. അപ്പൊ അത് രണ്ടും നമ്മൾ അനുഭവിക്കണം. അപ്പൊ അത്തരം ഫലങ്ങൾ ഇല്ലാണ്ടാവുകയാണ് ചെയ്യുക, അതിനെ അകർമ്മം എന്ന് പറയും കേട്ടോ. അപ്പൊ ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെയാണ് എന്തിനുള്ളത്, അതീന്ദ്രിയ ശരീരത്തിനുള്ളത്. ഈ 3 ഗുണങ്ങളുടെ അഭാവത്താൽ ഭൗതിക ശരീരം സദാ പീഡിപ്പിക്കപ്പെടുന്നു. എന്നാൽ നമ്മളുടെ ഭൗതിക ശരീരത്തിന് എന്താണ്, ഇതിനൊക്കെ റിവേഴ്സ് ആണ്. ഭൗതിക ആസക്തി ഉണ്ട്, അതുപോലെ അത് ശാശ്വതമല്ല. പിന്നെ എന്താണ്, ഭൗതിക ഗുണങ്ങളാണ്, നമ്മൾ ഏതെങ്കിലും ഒരു ഗുണത്തിലാണുള്ളത്. അതുപോലെ തന്നെ എല്ലാ കർമ്മഫലങ്ങളും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണ്, നമ്മൾ ആഗ്രഹിച്ചിട്ടാണ് ഓരോ കർമ്മങ്ങളും ചെയ്യുന്നത്. നമ്മൾക്ക് വേണ്ടി അത് വേണം ഇത് വേണം എന്നുള്ളത് അല്ലെ. ഭഗവത് ഭക്തിയുത സേവനത്തിൽ നിരതനായ ഉടൻ ഒരു ഭക്തന്റെ ശരീരം അതീന്ദ്രിയ ഗുണങ്ങളാൽ പൂരിതമാകുന്നു. അപ്പൊ ഭഗവാന് ഭക്തി ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ശരീരം പതുക്കെ പതുക്കെ അതീന്ദ്രിയമാവാൻ തുടങ്ങുകയാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്, പൂർണ്ണമായിട്ടല്ലെങ്കിലും. അപ്പൊ നമ്മളൊക്കെ കുറേശ്ശെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലെ. ചിന്താമണി രത്നത്തിന്റെ പ്രഭാവം ഇരുമ്പിൽ പ്രയോഗിക്കപ്പെടുന്നതിന് സമാനമാണ് അതീന്ദ്രിയ ഭക്തി സേവനത്തിന്റെ സ്വാധീനം. അപ്പൊ ചിന്താമണി രത്നത്തിന്റെ പ്രഭാവം, ചിന്താമണി രത്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ താമം ഉണ്ടാക്കിയിട്ടുള്ള രത്നമാണ്. അത് ഡിസയർ സ്റ്റോൺ എന്നാണ് അതിനെ പറയുക. അത് എന്ത് അതിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും ആ കാര്യം നടക്കും. അപ്പൊ ആ ചിന്താമണി രത്നത്തിന്റെ പ്രഭാവം എന്താണ്, ഇരുമ്പില്. അപ്പൊ ഇരുമ്പ് ചിന്താമണി രത്നത്തിനോട് ചേർത്ത് വെച്ചാൽ എന്തുണ്ടാവും, ആ ചിന്താമണി രത്നത്തിന്റെ സ്വഭാവം എന്തിനു വരും, ഇരുമ്പിന് വരും എന്നാണ് പറയുന്നത്. അപ്പൊ അതീന്ദ്രിയ ഭക്തിയുടെ സേവനത്തിന്റെ സ്വാധീനം ആകയാൽ ശരീരമാറ്റം എന്നാൽ ഒരു ശുദ്ധഭക്തനിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പ്രവർത്തനം നിലയ്ക്കുന്നു എന്നർത്ഥം. അപ്പൊ അതായത് നമ്മൾക്ക് ഒരു അതീന്ദ്രിയ ശരീരം ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്, നമ്മൾ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുമ്പോൾ, ഭഗവാന് ഭക്തി ചെയ്യുമ്പോൾ, ഭഗവാന് വേണ്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നത്, ഈ 3 ഗുണങ്ങളുടെ പ്രഭാവം നമ്മളിൽ നശിക്കും. സത്വഗുണോ രജോ ഗുണോ തമോ ഗുണത്തിന്റെ പ്രഭാവം നമ്മൾ നശിക്കും എന്നുള്ളതാണ്. വേദശാസ്ത്രങ്ങളിൽ ഇത് സംബന്ധിച്ച നിരവധി ദൃഷ്ടാന്തങ്ങളുണ്ട്. ധ്രുവ മഹാരാജാവിനും പ്രഹ്ലാദ മഹാരാജാവിനും മറ്റ് നിരവധി ഭക്തന്മാർക്കും ബാഹ്യദൃഷ്ട്യ അതേ ശരീരത്തിൽ പരമദിവ്യോത്തമ പുരുഷനെ മുഖാമുഖം ദർശിക്കാൻ കഴിഞ്ഞിരുന്നു. അതാ പറയുന്നത്. ഇപ്പൊ ധ്രുവ മഹാരാജാവ് തപസ് ചെയ്തു 6 മാസം അല്ലെ. പ്രഹ്ലാദ മഹാരാജാവ് ജനിക്കുമ്പോൾ തന്നെ ശുദ്ധഭക്തനായിട്ടാണ് ജനിച്ചത്. അപ്പൊ അങ്ങനെയുള്ള ഭക്തന്മാർക്കൊക്കെ ശരിക്കും പറഞ്ഞാല് അവർക്ക് ഭഗവാനെ മുഖാമുഖം കാണാൻ സാധിച്ചിരുന്നു എന്നാണ് പറയുന്നത്. നമ്മൾക്ക് എന്തുകൊണ്ടാണ് സാധിക്കാത്തത്, നമ്മൾ 3 ഗുണങ്ങളുടെ പ്രഭാവത്തിലാണുള്ളത്. അതുകൊണ്ടാണ്. ഒരു ഭക്തന്റെ ശരീരപ്രകൃതം ഭൗതികത്തിൽ നിന്ന് അതീന്ദ്രിയമായി മാറുന്നു എന്ന് ഇത് വിവക്ഷിക്കുന്നു. അപ്പൊ എന്താണ് ഒരു ഭക്തൻ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്, നമ്മൾക്ക് ഭൗതിക ആഗ്രഹങ്ങളൊക്കെ നശിച്ചുകൊണ്ട് എന്ത് ശരീരമായിട്ട് മാറാണ്, നമ്മളുടെ അതീന്ദ്രിയ ശരീരമായിട്ട് മാറാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഈ ശരീരം നശിക്കുന്നതിന് മുമ്പ്, മരിക്കുന്നതിന് മുമ്പാണ് ഇത് പറയുന്നത് കേട്ടോ. ആ ഒരു ലെവലിൽ നമ്മൾക്ക് എത്താൻ സാധിക്കും. ഭാവ സ്റ്റേജ്, പ്രേമ സ്റ്റേജ് എന്നാണ് പറയുക ഇതിന്. പ്രമാണയുക്തമായ ശാസ്ത്രങ്ങൾ മുഖേന പ്രാമാണികരായ ഗോസ്വാമിമാരുടെ അഭിപ്രായമാണിത്. ഇന്ദ്രകോപം എന്ന പ്രാണി മുതൽ ശ്രേഷ്ഠനായ സ്വർഗാധിപതി ഇന്ദ്രൻ വരെയുള്ള സർവ്വജീവാത്മാക്കളും കർമ്മ നിയമങ്ങൾക്ക് വിധേയരും അവരവരുടെ സ്വകർമ്മങ്ങളുടെ കാമ്യകർമ്മ ഫലങ്ങളാൽ ക്ലേശിക്കാനും ആസ്വദിക്കാനും ബാധ്യസ്ഥരുമാണ്. അയ്യോ, ഒരു പേജ് മിസ്സായോ. ഹരേ കൃഷ്ണ. ബാധ്യസ്ഥരുമാണ് എന്ന് ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഇത് ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഒരു ചെറിയ 3 ലൈൻ മിസ്സായിട്ടുണ്ട് കേട്ടോ. പരമാധികാരിയായ പരമപുരുഷ ഭഗവാന്റെ അകൈത്തുകമായ കൃപയാൽ ഭക്തൻ മാത്രം അത്തരം പ്രത്യാഘാതങ്ങളിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, അപ്പൊ എല്ലാവരും, ഇപ്പൊ ഇന്ദ്രകോപം എന്ന് പറയുന്നത് ഏറ്റവും ചെറിയ പ്രാണിയാണ്. ഓക്കെ, ഏറ്റവും ചെറുതായിട്ടുള്ളത്. അതുപോലെ ഇന്ദ്രൻ. അപ്പൊ ഈ ഭൗതിക ലോകത്തിലുള്ള ഏത് ജീവികളാണെങ്കിലും എന്താ പറയുന്നത്, കർമ്മ നിയമങ്ങൾക്ക് വിധേയരാണ്. അവരവരുടെ കർമ്മങ്ങളുടെ കാമ്യ കർമ്മഫലങ്ങളാൽ ക്ലേശിക്കാനും ആസ്വദിക്കാനും. അതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് കർമ്മങ്ങൾ, നല്ല കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ നല്ല ഫലങ്ങൾ നമ്മൾ അനുഭവിക്കുന്നു. ചീത്ത കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ചീത്ത ഫലങ്ങൾ അനുഭവിക്കുന്നു. രണ്ടും ആയാലും നമ്മൾ അനുഭവിക്കണം. നമ്മൾ ഇതിനു മുമ്പും പറഞ്ഞു അല്ലെ, ഒരു പാപത്തിന് ഒരു പുണ്യം കൊണ്ട് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല. 5 പുണ്യങ്ങൾ ഉണ്ടെങ്കിൽ ആ 5 പുണ്യങ്ങൾ നമ്മൾ അനുഭവിക്കണം. 10 പാപങ്ങളുണ്ടെങ്കിൽ 10 പാപങ്ങൾ നമ്മൾ അനുഭവിക്കണം. അപ്പൊ ആദ്യം പുണ്യം കിട്ടുമോ പാപം കിട്ടുമോ എന്നുള്ളത് ഭഗവാന്റെ നിശ്ചയമാണ് എന്നുള്ളത്, നമ്മളുടെ കയ്യിലല്ല അതിരിക്കുന്നത്. പക്ഷെ അത് രണ്ടും അനുഭവിക്കണം. അപ്പൊ ഇത് രണ്ടും അനുഭവിച്ചുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ ഈ ഭൗതിക ലോകത്തിലുള്ള ആർക്കാണെന്നുണ്ടെങ്കിലും ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ എന്താ പറയുന്നത്, അപ്പൊ ഒരു ശുദ്ധഭക്തനാണെങ്കിലോ ഭഗവാന്റെ കൃപ കൊണ്ട്
ഇതിൽ നിന്നെല്ലാം നമ്മൾക്ക് മുക്തി ലഭിച്ചിട്ട് നമ്മൾക്ക് കർമ്മഫലങ്ങൾ ഇല്ലാണ്ടാവുകയാണ്. അപ്പൊ കർമ്മഫലങ്ങൾ ഇല്ലാണ്ടാവുമ്പോൾ മാത്രമാണ് എവിടേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ, ഒരു ആത്മീയശരീരം കിട്ടിയിട്ട് ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. ഇനി 29ാമത്തെ ശ്ലോകമാണ് കേട്ടോ. കൽപ്പാന്ത ഇതമാദായ, ചൊല്ലിക്കോളൂ. ശയാനീം ബസ്യൂദനൻ ശയാനീംബ സ്യൂദന്വതഃ ശിശയിഷോരനുപ്രാണം വിവിശേ അന്തരകം വിഭോഃ വിവിശേന്ദ അഹം വിഭോ. വിവിശേ അന്തരകം വിഭോഃ. അത് ഒരുമിച്ച് വായിക്കുകയാണെങ്കിൽ വിവിശേന്ത എന്ന് വായിച്ചാൽ ഓക്കെ കേട്ടോ. അങ്ങനെയും വായിക്കാം, അല്ലെങ്കിൽ വിവിശേ അന്തരകം വിഭോഃ അങ്ങനെയും വായിക്കാം കേട്ടോ. അവിടെ ആ ഒരു എഫ് മാറിയുള്ളത് ആ എന്നുള്ള പ്രൊനൗൺസിയേഷൻ ആണ്. അന്ത അവിടെ ശരിക്കും ആ വേർഡ്. കൽപ്പ അന്തേ, ഒരു ബ്രഹ്മ ദിനാന്ത്യത്തിൽ, ഇതം ഇത്, ആദായ ഒരുമിച്ച് ചേർത്ത്, ശയനി ശയിക്കാനായി പോയ, അംബസി കാരണസാഗരത്തിൽ, ഉദന്വതഃ പ്രളയം, ശിശയിഷോഹോ ശയിക്കുന്ന പരമപുരുഷന്റെ നാരായണൻ, അനുപ്രാണം ശ്വസനം, വിവിശേ പ്രവേശിച്ചു, അന്തഃ ഉള്ളിൽ, അഹം ഞാൻ, വിഭോഹോ ബ്രഹ്മദേവന്റെ. വിവർത്തനം ശീലപ്രപാദിക്ക് ജയ്. കൽപ്പാന്ത്യത്തിൽ പരമപുരുഷനായ ഭഗവാൻ നാരായണൻ പ്രളയജലത്തിൽ ശയിക്കുമ്പോൾ ബ്രഹ്മാവ് സർവസൃഷ്ടി ഘടകങ്ങളുമൊത്ത് ഭഗവാനിൽ പ്രവേശിക്കാൻ ആരംഭിച്ചു. അങ്ങനെ ഞാനും ഭഗവാന്റെ ശ്വാസത്തിലൂടെ പ്രവേശിച്ചു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? കൽപ്പാന്ത്യത്തിൽ, കൽപ്പാന്ത്യം, കൽപ്പം എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ ഒരു ദിവസമാണ് കേട്ടോ. ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ദിവസമല്ല. ശരിക്കും 1000 എന്താണ് ദിവസങ്ങളുണ്ട്. അതാണ് ചതുർയുഗങ്ങൾ. അതെ, 1000 ചതുർയുഗങ്ങളാണ് ഈ കൽപ്പം എന്ന് പറയുന്നത്. അപ്പൊ എന്ന് പറയുമ്പോ ഇത് നിങ്ങൾക്ക് അറിയാമല്ലേ 4 യുഗങ്ങൾ ഏതൊക്കെയാണ്? 4 യുഗങ്ങൾ ഏതൊക്കെയാണ്? സത്യയുഗം, ദ്വാപരയുഗം, ത്രേതായുഗം, കലിയുഗം. അപ്പൊ കലിയുഗത്തിൽ തന്നെ ഒരു 4,32,000 വർഷങ്ങളാണ് ഉള്ളത്. അതിന്റെ ഡബിൾ ആണ് 8,64,000 വർഷമാണ് ദ്വാപരയുഗത്തിലുള്ളത്. അത് കഴിഞ്ഞാലോ 13 ലക്ഷത്തി അല്ലേ, കറക്റ്റ് അല്ലേ? 8 4 12 12,96,000 വർഷമാണ് ഏതിനുള്ളത്? നമ്മുടെ ത്രേതായുഗത്തിനുള്ളത്. വീണ്ടും ഒരു 4,32,000 വർഷം ചേർക്കുന്ന മാതിരിയാണ് എന്തിൽ വരിക? 17,000 വരും. ഇത് സത്യയുഗത്തിൽ വരുന്നത്. അപ്പൊ ഇതെല്ലാം ചേർന്ന് വരുന്നതാണ് ഒരു ദിവ്യയുഗം, അല്ലെങ്കിൽ ഈ ചതുർയുഗങ്ങൾ എല്ലാം ചേർന്നത് എന്ന് പറയുന്നത്. അങ്ങനെ 1000 ദിവ്യയുഗങ്ങൾ ചേർന്നതാണ് അത് ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറഞ്ഞാല് പകല്, രാത്രിയില്ല കേട്ടോ, പകലാണ്. അതാണ് കൽപ്പം എന്ന് പറയുന്നത്. അപ്പൊ കൽപ്പാന്ത്യത്തില് പരമപുരുഷനായ ഭഗവാൻ നാരായണൻ, അപ്പൊ നാരായണൻ എന്താ ചെയ്യുന്നത്? പ്രളയജലത്തിൽ, ഇവിടെ നാരായണൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഗർഭോദകസായി വിഷ്ണു ആണ് കേട്ടോ ഇവിടെ വരിക ഈ കൽപ്പാന്ത്യത്തിൽ വരുമ്പോ. അത് ആ ഗർഭോദകസായി വിഷ്ണു ആ പ്രളയ ജലത്തിൽ ശയിക്കുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? ബ്രഹ്മാവ് സർവസൃഷ്ടി ഘടകങ്ങളും ഒത്ത് ഭഗവാന്റെ ഉള്ളിൽ പ്രവേശിക്കും അല്ലെ? അങ്ങനെ ഞാനും ഭഗവാന്റെ ശ്വാസത്തിലൂടെ പ്രവേശിച്ചു. അപ്പൊ അതായത് ഇപ്പൊ എങ്ങനെയാണ് ശരിക്കും ഇതിന്റെ സൃഷ്ടി എന്ന് പറയുന്നത്? എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ ശ്വസിക്കൂലോ, ശ്വസിക്കുമ്പോ പുറത്തേക്ക് ശ്വാസം വിടില്ലേ, ആ സമയത്താണ് സൃഷ്ടി. അതാണ് കാരണം. ഇത് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞതാണല്ലോ. കാരണോദകസായി വിഷ്ണുവിന്റെ ഓരോ രോമകൂപത്തിൽ നിന്നും എന്ത് വരും? പ്രപഞ്ചങ്ങൾ വരും അല്ലെ? അതൊക്കെ അറിയില്ലേ? അപ്പൊ വരും. അപ്പൊ അത് ഉച്ഛ്വസിക്കുന്ന സമയമാണ്. അതാണ് ബ്രഹ്മാവിന്റെ ഒരു ജീവിതകാലം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ വന്നു കഴിഞ്ഞിട്ട് ശ്വാസം ഉള്ളിലേക്ക് വലിക്കുമല്ലോ. ആ ഉള്ളിലേക്ക് വലിക്കുന്ന സമയത്താണ് എന്തെന്ന് വരുന്നത്? എല്ലാ ജീവജാലങ്ങളും എന്ത് ചെയ്യും? ആ ഭഗവാന്റെ ഉള്ളിലേക്ക് പോകും. അതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഞാനും ഭഗവാന്റെ ശ്വാസത്തിലൂടെ പ്രവേശിച്ചു എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ഉള്ളിലേക്ക് പോയി എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ? ഭാവാർത്ഥം ശീലപ്രപാദിക്ക് ജയ്. വസുദേവസുതൻ എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ അറിയപ്പെടുന്നത് പോലെ നാരദൻ ബ്രഹ്മസുതൻ എന്ന് അറിയപ്പെടുന്നു. പരമപുരുഷ ഭഗവാനും നാരദനെ പോലുള്ള മുക്താത്മാക്കളായ ഭഗവത് ഭക്തരും ഒരേ പ്രക്രിയയാലാണ് ഭൗതിക ലോകത്തിൽ ആവിർഭവിക്കുന്നത്. അപ്പൊ ഇത് നമ്മളുടെ പോലൊരു ജനനമല്ല ഇവരുടെ എന്നാണ് പറയുന്നത്. മുക്താത്മാക്കളുടെ മഹാജനങ്ങളിൽ ഒരാളാണ് നാരദൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മുക്താത്മാക്കളായിട്ടുള്ള ആൾക്കാരൊക്കെ ജനിക്കുന്നത് എങ്ങനെയാണ്? പ്രോസസ്സ് വേറെയാണ്. ഇപ്പൊ നമ്മൾക്കറിയാം ഭഗവാൻ ഇങ്ങനെയാണ്. ആദ്യം വസുദേവന്റെ ഹൃദയത്തിൽ പ്രവേശിച്ചു, അവിടെ നിന്ന് ദേവകി മാതാവിന്റെ ഹൃദയത്തിലേക്ക് വന്നു, അവിടെ നിന്നാണ് ഗർഭപാത്രത്തിലേക്ക് വരുന്നത്. അപ്പൊ സാധാരണ ഒരു ഭൗതിക ജനനമല്ല.
അതുപോലെ തന്നെ ബ്രഹ്മാവിൽ നിന്ന് ഒരു സ്ത്രീയുടെ സഹായം ഇല്ലാണ്ടുണ്ടായ ജനനങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ടാണ് മുക്താത്മാക്കളാവുന്നത് അവര്. അപ്പോ ആ നാരദനെ പോലുള്ള മുക്താത്മാക്കളായ ഭഗവത് ഭക്തരൊക്കെ എങ്ങനെയാണ്? ഒരേ പ്രക്രിയയിലാണ് ഭൗതിക ലോകത്തിൽ ആവിർഭവിക്കുന്നത്. ഇവിടെ ജനിക്കുന്നു എന്നല്ല പറയുന്നത്, നോക്കൂ, ആവിർഭവിക്കുന്നത് എന്നാണ് പറയുന്നത്. കണ്ടോ? അപ്പൊ അങ്ങനെ വരുന്ന മാതിരിയാണ് അത്. അവർക്ക് അതീന്ദ്രിയ ശരീരമാണ് എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ ഭഗവാന്റെ ജനനവും കർമ്മങ്ങളുമെല്ലാം അതീന്ദ്രിയങ്ങളാണ്. ആകയാൽ പ്രാമാണിക തത്വം അനുസരിച്ച് ബ്രഹ്മസുതനായുള്ള നാരദന്റെ ജനനവും അതീന്ദ്രിയ ലീലയാകുന്നു. അദ്ദേഹത്തിന്റെ ആവിർഭാവവും തിരോഭാവവും പ്രായോഗികമായി ഭഗവാന്റെ അതേ തരത്തിലുള്ളതാകുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അല്ലേ, ഇന്ന് പ്രഭുപാദ മരിച്ചു എന്നല്ലല്ലോ നമ്മൾ പറയുന്നത്, പ്രഭുപാദയുടെ തിരോഭാവമായിരുന്നു എന്ന്. അതാണ്. അപ്പൊ അവർക്ക് ഭഗവാന്റെ പാർശ്വതരായിട്ടുള്ള ആൾക്കാര് വരും പോവുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് എപ്പോഴും എന്ത് ശരീരമാണുള്ളത്? നമ്മൾക്ക് തോന്നും അത് മനുഷ്യ ശരീരം തോന്നിക്കഴിഞ്ഞാലും നമ്മളുടെ സാധാരണ ഒരാൾക്ക് ചെയ്യാൻ പറ്റാത്തത്ര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്, ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് അവർ ചെയ്യുന്നുണ്ടായിരിക്കുക. പ്രഭാതി പറ്റിയിട്ട് നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് ആവിർഭാവം തിരോഭാവം എന്ന് പറയുന്നത്. അപ്പൊ നാരദരും ഭഗവാന്റെ സത്യാവേശ അവതാരാണ്. അപ്പൊ ആകയാൽ ഭഗവാനും ഭഗവത് ഭക്തരും ആത്മീയ സത്തകൾ എന്ന നിലയിൽ ഒരേ സമയം ഏകരും ഭിന്നരുമാണ്. അവർ ഒരേ അതീന്ദ്രിയ വിഭാഗത്തിൽ പെടുന്നു. എന്നാൽ ഭഗവാനാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അവര് പറയാൻ പറ്റില്ല. നാരദൻ എന്ന് പറഞ്ഞ ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ സത്യാവേശ അവതരമാണ്. പക്ഷെ ഭഗവാനാണ് നമുക്ക് പറയാൻ പറ്റില്ല. അതാണ് പറയുന്നത്. ഒരേ സമയം ഭഗവാന്റെ ഗുണങ്ങൾ അവർ പ്രദർശിപ്പിക്കുന്നുണ്ടെങ്കിലും ഭഗവാനാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഭിന്നരാണ് എന്ന് പറയുന്നത്. ഒരേ സമയം ഏകരും ഭിന്നരുമാണ് എന്ന് പറയുന്നത് കൊണ്ടാണ് കേട്ടോ. ഹരേ കൃഷ്ണ. ഇനി ശ്ലോകം 30. സഹസ്രയുഗ പര്യന്തേ ഉത്തായേദം സൃക്ഷതഃ. സഹസ്രയുഗ പര്യന്തേ ചൊല്ലിക്കൊള്ളൂ. ഋഷയഃ പ്രാണേഭ്യോഹം ച ജഞ്ചിരേ. സഹസ്ര 1000, യുഗ ഇവിടെ എത്രയാ കൊടുത്തേക്കണത്? 4,320,000,000 വർഷങ്ങളാണ്, അല്ലെങ്കിൽ 432 കോടി വർഷങ്ങൾ. ഏതാണ് എളുപ്പം വെച്ചാൽ അതേ തരത്തിൽ വായിക്കാം കേട്ടോ. പര്യന്തേ കാലഘട്ടത്തിന്റെ അന്ത്യത്തിൽ, ഉത്തായ കഴിഞ്ഞ ശേഷം, ഇതം ഇത്, സൃഷ്ടതഃ വീണ്ടും സൃഷ്ടിക്കാൻ ആഗ്രഹിച്ച്, മരീചി മിശ്രാഹ മരീചിയെ പോലുള്ള ഋഷിമാർ, ഋഷയക സർവ ഋഷിമാരും, പ്രാണേഭ്യഹ അവിടുത്തെ ഇന്ദ്രിയങ്ങളിൽ നിന്ന്, അഹം ഞാൻ, ച ജഞ്ചിരെ ആവിർഭവിച്ചു. വിവർത്തനം. 432 കോടി സൗരവർഷങ്ങൾക്ക് ശേഷം ഭഗവദേച്ഛയാൽ പുനർസൃഷ്ടിക്കായി ബ്രഹ്മാവ് ഉണർന്നപ്പോൾ മരീചി, അങ്കിരസ്, അത്രി തുടങ്ങിയവരെ പോലുള്ള എല്ലാ ഋഷിമാരും ഭഗവാന്റെ അതീന്ദ്രിയ ശരീരത്തിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടു. അവരോടൊപ്പം ഞാനും ആവിർഭവിച്ചു. കണ്ടു, ഇപ്പൊ എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് സൃഷ്ടി നടക്കുന്നത്? ആ ഒരു ബ്രഹ്മാവിന്റെ ഒരു കാലം കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത ഇതെന്ന് പറയില്ലേ, ഭഗവാന്റെ ശ്വാസം ഉച്ഛ്വാസമാണ്. അങ്ങനെ കണക്ട് ചെയ്താൽ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതൊരു ഈക്വൽ ടൈം ആയിരിക്കുമല്ലോ നമ്മൾ ശ്വസിക്കുന്നത് ഉച്ഛ്വസിക്കുന്നത് എന്നുള്ളത്. അപ്പൊ ആ ഒരു ലെവലാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എത്ര സൗരവർഷങ്ങളാണ്? 432 സൗരവർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും സൃഷ്ടി നടക്കുന്നത്. അപ്പൊ ബ്രഹ്മാവ് ഉണർന്നു, ബ്രഹ്മാവിന്റെ ഉറക്കം കഴിഞ്ഞ് ഉണർന്നു കഴിഞ്ഞപ്പോഴാണ് എന്ത് വരുന്നത്? വീണ്ടും ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് എല്ലാവരും സൃഷ്ടിക്കപ്പെട്ടു. അവരോടൊപ്പം ഞാനും. അവർ ഋഷിമാരുടെ പേരാണ് ഇവിടെ പറയുന്നത് കേട്ടോ. മരീചി, അങ്കിരസ്, അത്രി തുടങ്ങിയവരൊക്കെ. ഭാവാർത്ഥം: ബ്രഹ്മാവിന്റെ ഒരു പകലിന്റെ ദൈർഘ്യം 432 കോടി സൗരവർഷങ്ങളാകുന്നു. ഭഗവത്ഗീതയിലും ഇക്കാര്യത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു. ഇത്രയും കാലം തന്നെ ബ്രഹ്മദേവൻ തന്റെ സൃഷ്ടാവായ ഗർഭോദകസായി വിഷ്ണുവിന്റെ സ്വരൂപത്തിനുള്ളിൽ യോഗനിദ്രയിൽ രാത്രി വിശ്രമിക്കുന്നു. അതാണ് പറഞ്ഞത്. ഇവിടെ നാരായണൻ എന്ന് ഉദ്ദേശിക്കുന്നത് ആരാണ്? ഗർഭോദകസായി വിഷ്ണു ആണ്. മുമ്പ് പറഞ്ഞല്ലോ, 30 ശ്ലോകം നാരായണൻ എന്നല്ലേ പറഞ്ഞത്. നാരായണന്റെ ഉള്ളിലേക്ക് പോയി എന്നല്ലേ പറഞ്ഞത്. ആ നാരായണ പലപ്പോഴും, പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചതുർവ്യൂഹം വെച്ച് പറഞ്ഞു വരുമ്പോ രണ്ടാമത്തെ ആരാണ്? ഭഗവാനിൽ നിന്ന് ആദ്യത്തെ ചതുർവ്യൂഹം വരും. വാസുദേവൻ, സംഘർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ വരും. അതിന്റെ സംഘർഷനിൽ നിന്ന് നാരായണൻ ഉണ്ടാകുന്നു. ആ നാരായണനിൽ നിന്ന് വീണ്ടും ചതുർവ്യൂഹം വരുന്നുണ്ട്. വാസുദേവൻ, സംഘർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നുള്ളത്. അത് കഴിഞ്ഞ് വീണ്ടും ആരാണ്? മഹാസംഘർഷൻ എന്നാണ് പറയുക, രണ്ടാമത്തെ സംഘർഷൻ. ആ സംഘർഷനിൽ നിന്നാണ് ഈ പുരുഷാവതാരങ്ങൾ വരുന്നത്. പക്ഷെ ഇവിടെ നാരായണൻ ഉദ്ദേശിക്കുന്ന ആരെയാണ്? ഗർഭോദകസായി വിഷ്ണുവിനെയാണ് കേട്ടോ. പലപ്പോഴും ആ ഒരു വിഷ്ണു രൂപം തന്നെയാണല്ലോ. അതുകൊണ്ട് സ്വരൂപത്തിൽ യോഗനിദ്രയിൽ രാത്രി വിശ്രമിക്കുന്നു.
ഇനി അപ്രകാരം ബ്രഹ്മദേവന്റെ നിദ്രകാലത്തിന് ശേഷം ഭഗവതേച്ഛയാൽ ബ്രഹ്മദേവൻ മുഖേന പുനഃസൃഷ്ടി സംഭവിക്കുമ്പോൾ അതീന്ദ്രിയ ശരീരത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നും എല്ലാ ശ്രേഷ്ഠ ഋഷിമാരും വീണ്ടും ആവിർഭവിക്കുന്നു. അപ്പൊ വീണ്ടും സൃഷ്ടി നടക്കുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? എല്ലാ ശ്രേഷ്ഠ ഋഷിമാരും വീണ്ടും വരികയാണ്. അങ്ങനെ ശ്രീനാരദനും പ്രാദുർഭവിക്കുന്നു. ഒരു മനുഷ്യൻ അതേ ശരീരത്തിൽ നിദ്രയിൽ നിന്നും ഉണരുന്നത് പോലെ അതേ അതീന്ദ്രിയ ശരീരത്തിൽ നാരദൻ ആവിർഭവിക്കുന്നു എന്ന് ഇത് അർത്ഥമാക്കുന്നു. അപ്പൊ എന്താ പറയുന്നത്? അതീന്ദ്രിയ ശരീരമാണ് നാരദന് ഉള്ളത് എന്നുണ്ടെങ്കിലും ഈ ബ്രഹ്മാവ് ഉറങ്ങാൻ പോണ സമയത്ത് എവിടേക്ക് പോകുന്നു എന്നാ പറയുന്നത്? ഗർഭോദകായ വിഷ്ണുവിന്റെ ഉള്ളിലേക്ക് പോകും. അത് കഴിഞ്ഞിട്ട് ബ്രഹ്മാവ് വീണ്ടും സൃഷ്ടി നടത്തുമ്പോഴോ വീണ്ടും ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരണ മാതിരി ആ അതീന്ദ്രിയ ശരീരത്തിൽ വീണ്ടും നാരദൻ ആവിർഭവിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഒരു മനുഷ്യൻ അതേ ശരീരത്തിൽ അത് പറഞ്ഞോളൂ. സർവശക്തന്റെ അതീന്ദ്രിയവും ഭൗതികവുമായ സൃഷ്ടികളുടെ സർവ്വഭാഗങ്ങളിലും സഞ്ചരിക്കാനുള്ള നിത്യമായ സ്വാതന്ത്ര്യം ശ്രീനാരദനുണ്ട്. അപ്പൊ നാരദന് കിട്ടിയ എന്താ അനുഗ്രഹം? എന്താണ്? ഈ ലോകത്ത് ഒരിക്കലും ഒരു സ്ഥിരമായിട്ട് താമസിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ദക്ഷന്റെ കയ്യിൽ നിന്ന് അവരെ കിട്ടിയ ശാപമാണ് അല്ലേ? അപ്പോ എന്താണ് ശാപം? അവർ ഒരു സ്ഥലത്ത് പോലും സ്ഥിരമായിട്ട് താമസിക്കാനുള്ള യോഗം ഉണ്ടാവില്ല എന്നുള്ളതാണ്. പക്ഷെ നാരദൻ അതിനെ എങ്ങനെയാണ് എടുക്കുന്നത്? വളരെ സന്തോഷത്തോടു കൂടിയിട്ട് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. എന്താ കാരണം? എല്ലാവർക്കും ഭക്തി കൊടുക്കാനുള്ളതാണ് അല്ലേ ലക്ഷ്യം. ശുദ്ധഭക്തന്മാരുടെ ലക്ഷ്യം മുഴുവൻ എന്താണ്? ഈ ഭൗതിക ലോകത്തിലുള്ള ഓരോരുത്തരെയും ഭഗവദ്ധാമത്തിലേക്ക് കൊണ്ടുപോകണം എന്നുള്ളതാണ്. അപ്പൊ അതിനുവേണ്ടി എവിടെ വേണമെങ്കിലും പോവാം, എപ്പോ വേണമെങ്കിലും പോവാം എന്നുള്ള ഒരു അനുഗ്രഹം കിട്ടാന്ന് പറഞ്ഞാൽ എത്ര വലിയ ഭാഗ്യമാണ് അല്ലേ? അപ്പൊ അതാണ് പദ്ധതി ജീവാത്മാക്കളിൽ നിന്നും വ്യത്യസ്തമായ ശരീരവും ആത്മാവും തമ്മിൽ ഭേദമില്ലാത്ത സ്വന്തം അതീന്ദ്രിയ ശരീരത്തിൽ അദ്ദേഹം ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു. എന്നാൽ നമ്മളുടെ ഓരോരുത്തരും എല്ലാ സൃഷ്ടികളും ഭൗതിക ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ഗർഭോദകായ വിഷ്ണുവിന്റെ ഉള്ളിൽ തന്നെയാണ് പോകുന്നത്. പക്ഷെ തിരിച്ചു വരുമ്പോ ഉണ്ടല്ലോ നമ്മൾക്ക് ഒരു നമ്മുടെ ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ശരീരമാണ് അല്ലേ? പക്ഷെ ഇവിടെ എന്താ പറയുന്നത്? ശരീരവും ആത്മാവും തമ്മിൽ ഭേദമില്ലാത്ത സ്വന്തം അതീന്ദ്രിയ ശരീരത്തിൽ. നാരദരെ ഉറങ്ങാൻ പോകുന്നതും എണീറ്റ് വരുന്നത് എങ്ങനെയാണ്? അതേ ശരീരം വെച്ചിട്ടാണ്, ഒരു മാറ്റവും ഇല്ല എന്നുള്ളതാണ് വ്യത്യാസം. ഭഗവാന്റെ മാറ്റ ശരീരമാണ് അദ്ദേഹത്തിന്. അതാണ് ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി ശ്ലോകം 31. അന്തർബഹിശ്ച ലോകാം സ്ത്രീൻ മഹാവിഷ്ണു അന്തഃ അതീന്ദ്രിയ ലോകത്തിൽ, ബഹിഃ ഭൗതിക ലോകത്തിൽ, ച ലോകാൻ ലോകങ്ങൾ, ത്രീൻ 3 വിഭാഗങ്ങൾ, പരിയമി സഞ്ചരിക്കുന്നു, അസ്കന്ദിത അവിച്ഛിന്നമായ, വ്രതഃ വ്രതം, അനുഗ്രഹാത് അഹൈതുകമായ കാരുണ്യത്താൽ, മഹാവിഷ്ണുവോ മഹാവിഷ്ണുവിന്റെ കാരണോദകസായ വിഷ്ണു, അവിഘാത തടസ്സമില്ലാതെ, ഗദ്ദിഹി പ്രവേശനം, ക്വചിത് ഏതു സമയത്തും, വിവർത്തനം ചില പ്രപാദിക്ക് ജയ്. സർവശക്തനായ വിഷ്ണുവിന്റെ കൃപയാൽ അതീന്ദ്രിയ ലോകത്തിലും ഭൗതിക ലോകത്തിലെ 3 വിഭാഗങ്ങളിലുമുള്ള എല്ലായിടത്തും താൻ നിർവിഘ്നം സഞ്ചരിക്കുന്നു. ഇടമുറിയാത്ത ഭഗവത് ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചിരിക്കയാൽ ഇത് സാധ്യമാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എന്തായാലും ഭഗവാന്റെ കൃപ കൊണ്ട് എന്താ ലഭിച്ചത്? ചില സമയത്ത് നമുക്ക് ശാപവും അനുഗ്രഹമായിരിക്കും എന്ന് പറയില്ലേ? അതാണ് നാരദരെ സംബന്ധിച്ച്. ഭഗവാന്റെ കൃപയിൽ എന്താണ്? അതീന്ദ്രിയ ലോകത്തിൽ സഞ്ചരിക്കാം, ഭൗതിക ലോകത്തിലെ 3 വിഭാഗങ്ങളിലുള്ള അതായത് സ്വർഗ്ഗലോകങ്ങള്, നമ്മുടെ മേലെയുള്ള ലോകങ്ങള്, അതുപോലെ ഭൂമി, പാതാള ലോകങ്ങൾ, എവിടെ വേണമെങ്കിലും നിർവിഘ്നം സഞ്ചരിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നു. ഇടമുറിയാത്ത ഭഗവത് ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചിരിക്കയാൽ ഇത് സാധ്യമാകുന്നു. എന്തുകൊണ്ടാണ് സാധ്യമാകുന്നത്? ഇപ്പൊ നമ്മൾ പറഞ്ഞു നമ്മൾക്ക് ഒരു അതീന്ദ്രിയ ശരീരം ലഭിച്ചു എന്നല്ലേ? അപ്പൊ ഒരു അതീന്ദ്രിയ ശരീരം ലഭിച്ചു കഴിഞ്ഞ പിന്നെ എല്ലാ നമ്മളുടെ പ്രാക്ടീസും നിർത്തുക എന്നാണോ ഇതിന്റെ അർത്ഥം? അല്ല. അപ്പോഴും എന്താണ് ചെയ്യുന്നത് നാരദര്? ഇടമുറിയാതെ ഭഗവത് കീർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളുടെ ആ ആത്മീയ ശരീരം കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ളതിന്റെ ഒരു പ്രാക്ടീസാണ് ശരിക്കും നമ്മൾക്ക് ഈ ഭൗതിക ലോകത്തിൽ കിട്ടുന്നത്, ഒരു മനുഷ്യ ശരീരത്തിൽ കൂടി. അപ്പൊ നമ്മൾ ഇപ്പൊ എന്താണ് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുന്നത്? അതിനുശേഷമാണ് നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടും, ഹൃദയം ശുദ്ധീകരിക്കപ്പെടും എന്ന് പറഞ്ഞത് അല്ലേ? എന്നിട്ട് നമുക്കൊരു പരിപക്വമാവുമ്പോൾ നമുക്കൊരു ആത്മീയ ശരീരം ലഭിക്കും എന്ന് പറഞ്ഞത് അല്ലേ? അപ്പൊ ആ ആത്മീയ ശരീരം നമ്മൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് ഇടമുറിയാത്ത
ഭഗവത് ഭക്തി സേവനത്തിൽ ഉറച്ചിരിക്കുന്നു. ഇപ്പോഴും നാരദൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എല്ലാ ലോകങ്ങളിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഓരോരുത്തരെയും ഭഗവത് ഭക്തന്മാരാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഭഗവത് ഭക്തി സേവനം കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ബാക്കിയുള്ള സമയങ്ങളോ ഭഗവാന്റെ കീർത്തനങ്ങൾ മാത്രമാണ് ആ വീണയിൽ നിന്ന് വരുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ ഉറച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇത് സാധ്യമാകുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇതിന്റെ ഭാവാർത്ഥം നമുക്ക് നാളെ നോക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. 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 ആനന്ദകോടി വൈഷ്ണവ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി.